പ്രൈസ് ദി ലോർഡ്. മോർണിംഗ് മനയിലേക്ക് വീണ്ടും ഞങ്ങൾ നിങ്ങളെ എല്ലാവരെയും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. అందరికీ ప్రైజ్ లార్డ్. మార్నింగ్ మన్నాలోకి మిమ్మల్ని అందరినీ తిరిగి స్వాగతం చేస్తున్నాము. ഈ പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുന്ന ഒരു പ്രവചന ശബ്ദം, ఈ యొక్క ఉదయకాల సమయంలో పరిశుద్ధాత్మ మీ అందరితో చెప్తున్న ఒక ప్రవచన శబ్దం ఏంటంటే, നിങ്ങൾ ജീവിതത്തിൽ ഏറ്റവും തള്ളപ്പെട്ട ഒരു വ്യക്തിയാണോ? మీ యొక్క జీవితంలో మీరు చాలా తృణీకరింపబడిన వ్యక్తులా? നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി ഒഴിവാക്കലുകൾ അനുഭവപ്പെട്ട ഒരു വ്യക്തിയാണോ? మీ యొక్క జీవితంలో ఎంతో ఒంటరితనం అనుభవిస్తున్న వ్యక్తులా? ആമേൻ. ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യും. దేవుడు మీ కొరకు అద్భుతాలు చేయబోతున్నాడు. ദൈവത്തിന് നിങ്ങളെ കുറിച്ച് വലിയ പദ്ധതിയുണ്ട്. దేవునికి మీ గురించి ఒక పెద్ద ఉద్దేశం కలిగి ఉన్నాడు. അവൻ ആരൊക്കെയോ ഈ പകൽ പറയുകയാണ്, ఎవరో ఈ రోజు చెప్తున్నారు, കർത്താവെ എന്നെ എല്ലാവരും തള്ളിക്കളഞ്ഞു, దేవా నన్ను అందరూ వదిలేశారు ప్రభువా, എല്ലാവരും ഉപേക്ഷിച്ചു, దేవా అందరూ నన్ను తృణీకరిస్తున్నారు എന്റെ ప్రభువా, ഭവനക്കാർ ഉപേക്ഷിച്ചു, దేవా నా ఇంట్లో వాళ్ళు എന്റെ తృణీకరిస్తున్నారు, സുഹൃത്തുക്കൾ എന്നെ ഒഴിവാക്കി, నా స్నేహితులు నన్ను എന്റെ తృణీకరిస్తున్నారు, സമൂഹം എന്നെ ഒഴിവാക്കി, దేవా నా సమాజము నన్ను తృణీకరిస్తుంది, ഞാൻ എന്ത് ചെയ്യും കർത്താവെ దేవా నేను ఏమి చేయాలి എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി ജീവിതമാണോ നിങ്ങൾ? అని చెప్తున్న ఒక వ్యక్తి జీవితమా మీది? എന്നാൽ ഈ പകൽ പരിശുദ്ധാത്മ പറയുകയാണ്, అలా అయితే మీతోనే పరిశుద్ధాత్మ ఈరోజు చెప్తున్నాడు, നീ പറയുന്നു സകലരും നിന്നെ ഒഴിവാക്കി കളഞ്ഞു, మీరు చెప్తున్నారు అందరూ నన్ను వదిలేశారని, നീ പറയുന്നു സകലരും നിന്നെ ഒറ്റപ്പെടുത്തി. మీరు చెప్తున్నారు అందరూ మిమ్మల్ని ఒంటరివాడుగా എന്നാൽ చేశారు. ഈ పകൽ പരിശുദ്ധാത്മ പറയുന്നു, కానీ ఈ రోజు పరిశుద్ధాత్మ చెప్తున్నాడు, എനിക്ക് നിന്നെ കുറിച്ചൊരു പദ്ധതിയുണ്ട്. కానీ దేవుడు మీ గురించి చెప్తున్నాడు, మీ పైన దేవుడు ఒక గొప్ప ఉద్దేశం కలిగి ఉన్నాడు. ഹല്ലേലൂയ. വിശ്വസിക്കുന്നവർ ഇന്ന് പകൽ ആമേൻ പറഞ്ഞു ദൂതിനെ സ്വീകരിച്ചാട്ടെ. విశ్వసిస్తున్న వాళ్ళు ఆమెన్ చెప్పి ఈ యొక్క ప్రవచనాన్ని അവൻ స్వీకరించండి. സകലരും തള്ളിക്കളഞ്ഞു, സകലരും ഉപേക്ഷിച്ചു കളഞ്ഞു എന്ന് പറയുന്ന നിന്നെ കുറിച്ച് കർത്താവിനൊരു വലിയ പദ്ധതിയുണ്ട്. అందరూ మిమ్మల్ని ఒంటరి చేశారా, అందరూ మిమ్మల్ని తృణీకరించారా, మీ పట్ల దేవుడు ఒక గొప్ప ఉద్దేశం కలిగి ఉన్నాడు. അവൻ നിങ്ങൾക്ക് വായിക്കാമോ? 1 ശമൂവേലിന്റെ പുസ്തകം, 1 Samuel chapter 16 verse 11 to 13. మొదటి సమూయేలు గ్రంథము 16వ అధ్యాయము 11 నుంచి 13 వచనాలు. അവിടെ ഇങ്ങനെ കാണുന്നു, നിന്റെ പുത്രന്മാർ എല്ലാവരുമായോ എന്ന് ശമൂവേൽ ചോദിച്ചതിന് నీ కుమారులందరూ ఇక్కడ ఉన్నారా అని యెషయిని అడగగా, അവൻ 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 പറഞ്ഞു, ഇനി ഉള്ളതിൽ ഇളയവനുണ്ട്, అతడు ఇంకను కడసారి వాడున్నాడనెను. അവൻ ആടുകളെ മേയ്ക്കുന്നു എന്ന് പറഞ്ഞു. అయితే వాడు గొర్రెలను కాయిచున్నాడని చెప్పెను. ശമൂവേൽ പ്രവാചകൻ ഇശയ്യായോട് പറയുകയാണ്, సమూయేలు ప్రవక్త యెషయితో అంటున్నాడు, ആളയച്ച് അവനെ വരുത്തുക, ఆయనని త్వరగా మీరు ఇక్కడికి పిలిపియండి, അവൻ വന്നിട്ടല്ലാതെ നാം പന്തിയിൽ ഇരിക്കുകയില്ല എന്ന് പറഞ്ഞു. అతడిక్కడికి వచ్చే వరకు మనము కూర్చుందామని యెషయితో చెప్పగా, ഉടനെ അവൻ ആളയച്ച് അവനെ വരുത്തി. అతడు వాణ్ణి పిలువనంపించి, എന്നാൽ അവൻ പവിഴ നിറമുള്ളവനും സുനേത്രനും കോമളരൂപിയുമായിരുന്നു. అతడు ఎర్రని వాడును చక్కని నేత్రములు గలవాడును చూచుటకు సుందరమైన వాడునై ఉండెను. അപ്പോൾ യഹോവ എഴുന്നേറ്റ് ഇവനെ അഭിഷേകം ചെയ്യുക, ഇവൻ തന്നെയാകുന്നു എന്ന് കൽപ്പിച്ചു. అప్పుడు యెహోవా, ఇతడే, నీవు లేచి వానిని అభిషేకించుమని యెహోవా సెలవీయగా, ആമേൻ. അങ്ങനെ ശമൂവേൽ തൈലക്കൊമ്പെടുത്ത് അവന്റെ സഹോദരന്മാരുടെ നടുവിൽ വെച്ച് അവനെ അഭിഷേകം ചെയ്തു. യഹോവയുടെ ആത്മാവ് അന്നു മുതൽ ദാവീദിന്റെ മേൽ വന്നു എന്ന് വേദപുസ്തകം പറയുന്നു. సమూయేలు తైలపు కొమ్మును తీసి వాని సహోదరుల ఎదుట వానికి అభిషేకము చేసెను. నాట నుండి యెహోవా ఆత్మ దావీదు మీదికి బలముగా వచ్చెను. ആമേൻ. തന്റെ ഭവനത്തിൽ വിശേഷമായ ഒരു കാര്യം നടക്കുകയാണ്. తన యొక్క యెషయి యొక్క ఇంట్లో ఒక గొప్ప కార్యము జరుగుతుంది. ആമേൻ. പ്രൈസ് ദി ലോർഡ്. ആമേൻ. ശമൂവേൽ പ്രവാചകൻ അടുത്ത ഒരു രാജാവിനെ അഭിഷേകം ചെയ്യുവാൻ വേണ്ടി, ആമേൻ, പ്രൈസ് ദി ലോർഡ്, ആ ഭവനത്തിൽ വന്നിരിക്കുകയാണ്. సమూయేలు ప్రవక్త నెక్స్ట్ రాజు కొరకు అభిషేకించడం కోసము యెషయి గృహంకి യിശയ്യായുടെ ഭവനത്തിൽ വന്നിരിക്കുകയാണ്. యెషయి యొక్క గృహంలోకి సమూయేలు వస్తాడు. തന്റെ മക്കളെ എല്ലാം അവൻ പ്രവാചകന്റെ മുമ്പിൽ കൊണ്ടിരുത്തി. యెషయి యొక్క కుమారులందరినీ అతడు తన ఇంట్లో నించోబెడతాడు. എന്നാൽ പ്രവാചകൻ ചോദിച്ചു, ഇനി ആരെങ്കിലും ഉണ്ടോ? ప్రవక్త అడుగుతున్నాడు, ఇంకా ఎవరైనా ఉన్నారా అని. ആമേൻ. പ്രൈസ് ദി ലോർഡ്. പറഞ്ഞു, ഒരുവനുണ്ട്, ഇളയവൻ, അവൻ കാട്ടിലാണ്. అప్పుడు యెషయి చెప్తాడు, ఇంకా ఒకడున్నాడు, కడసరివాడు, అతడు అడవిలో ఉంటాడు. അവൻ അപ്പന്റെ മനസ്സിൽ അവനെ ആ സദസ്സിലേക്ക് അല്ലെങ്കിൽ ആ വിഷയത്തിലേക്ക് അല്ലെങ്കിൽ ആ പരിപാടിയിലേക്ക് അവനെ ക്ഷണിക്കേണ്ട ആവശ്യമില്ല എന്ന് കരുതിയിരിക്കുകയായിരുന്നു. అసలు యెషయి ఏమనుకుంటున్నాడంటే, ఇతడుని ఈ యొక్క గుంపులోకి తీసుకురావాలనో లేకపోతే తన యొక్క ఇంట్లో అతన్ని ఇంట్రొడ్యూస్ చేయాలనో యెషయికి ఇష్టం లేకుండే. അവൻ അപ്പന്റെ ഹൃദയത്തിൽ അവനെ കുറിച്ചുള്ള കാഴ്ചപ്പാട് അവനെ ആടുകളെ മേയ്ക്കാൻ മാത്രമേ കൊള്ളത്തുള്ളൂ, ഈ പറയുന്ന കാര്യത്തിനൊന്നും ഇവൻ പറ്റിയ ആളല്ല. యెషయి ఏమనుకున్నాడంటే, ఇతడు గొర్రెలు మేపడానికే పనికొస్తాడు, వేరే దానికి దేనికి కూడా ఇతడు పనికి రాడని దావీదుని గురించి అనుకుంటున్నాడు. അവൻ അതുകൊണ്ട് ദാവീദിന്
ക്ഷണം ലഭിച്ചിരുന്നില്ല. అందుకొరకే దావీదుకి అతడు అక్కడ అవకాశము ఇవ్వలేదు. ആ കുടുംബത്തിൽ ഒഴിവാക്കപ്പെട്ട ഒരു മനുഷ്യനായിരുന്നു. ఆ యొక్క కుటుంబంలో తృణీకరింపబడిన వాడుగా దావీదున్నాడు. ദാവീദ് പറയുന്നുണ്ട്, എന്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചു കളഞ്ഞു എന്ന് വേദപുസ്തകം പറയുന്നു. బైబిల్ చెప్తుంది, దావీదు చెప్తున్నాడు, నా తల్లిదండ్రులు నన్ను వదిలిపెట్టారు అని. അവൻ ദാവീദിന് അത്രയ്ക്ക് വിലയേ ഉണ്ടായിരുന്നുള്ളൂ. దావీదుకి కొంచెం అసలు విలువ లేకుండే ఆ యొక్క గృహములో. എന്നാൽ ശമൂവേൽ പ്രവാചകൻ ചോദിച്ചു, ഇനി ആരെങ്കിലും ഉണ്ടോ യെശയ്യാവേ? కానీ సమూయేలు అడుగుతున్నాడు, ఇంకా ఎవరన్నా ఉన్నారా మీ యొక్క గృహంలో అని యెషయితో అడుగుతున్నాడు. യെശയ്യാവ് പറഞ്ഞു, ഇനി ഇളയവനുണ്ട്, അവൻ കാട്ടിൽ കിടക്കുകയാണ്. యెషయి చెప్తాడు, ఇంకా ఒకడు కడసరి వాడున్నాడు, అతడు అడవిలో ఉంటాడు అని. കാട്ടിൽ ആടുകളെ മേച്ചു നടക്കുകയാണ്. అతడు అడవిలో గొర్రెలను మేపేవాడని చెప్తున్నాడు. പ്രവാചകൻ പറഞ്ഞു, അവനെ വിളിച്ചു വരുത്തുക. ప్రవక్త చెప్తున్నాడు, అతన్ని మీరు పిలవండి. ഹല്ലേലൂയ. അവൻ വന്നിട്ടല്ലാതെ ഇനി പന്തിയിലിരിക്കുന്ന പരിപാടിയില്ല. అతడు వచ్చేంత వరకు మనం ఇక్కడనే కూర్చుందము అని సమూయేలు చెప్తాడు. അവനെ വിളിച്ചു വരുത്തി അവൻ മുമ്പിൽ വന്നപ്പോൾ യഹോവയായ ദൈവം പ്രവാചകനോട് പറഞ്ഞു, ഇവൻ തന്നെയാണ്, ഇവനെ നീ അഭിഷേകം ചെയ്യുക. ఎప్పుడైతే దావీదు సమూయేలు ముందుకు వస్తాడో యెహోవా అయిన దేవుడు సమూయేలుతో చెప్తాడు, ఇతడే నువ్వు అభిషేకించాల్సిన వ్యక్తి అని చెప్తాడు. ഹല്ലേലൂയ. നീ തള്ളപ്പെട്ട ഒരു വ്യക്തിയാണോ? మీరు తృణీకరింపబడిన వ్యక్తులా? നീ ഒഴിവാക്കപ്പെട്ട വ്യക്തിയാണോ? మీరు ఒంటరివాడిగా చేయబడిన അതിന്റെ వ్యక్తులా? വേദനയിൽ കടന്നു പോകുന്ന ഒരു വ്യക്തിയാണോ? అలాంటి వేదనలో గుండా వెళ్తున్న നിന്റെ వ్యక్తులా? സഹോദരങ്ങൾ നിന്നെ ഉപേക്ഷിച്ചുവോ? మీ యొక్క సహోదరులు మిమ్మల్ని നിന്റെ వదిలిపెట్టారా? പ്രിയപ്പെട്ടവർ നിന്നെ ഉപേക്ഷിച്ചുവോ? మీ యొక్క ప్రియమైన జనులు మిమ్మల్ని നിന്റെ వదిలిపెట్టారా? വീട്ടുകാർ നിന്നെ ഉപേക്ഷിച്ചോ? మీ యొక్క ఇంట్లో వాళ్ళు మిమ్మల్ని നിന്റെ ఒంటరిగా കൂട്ടുകാർ చేశారా? നിന്നെ ഉപേക്ഷിച്ചോ? మీ యొక్క స్నేహితులు మిమ్మల్ని എന്നാൽ వద్దనుకున్నారా? ഈ പകൽ ഒരു പ്രവചന ശബ്ദം നിന്നെ നോക്കി വരികയാണ്. కానీ ఒక ప్రవచన శబ్దంగా నేను మీతో അവൻ మాట్లాడుతున్నాను. അവരുടെ മുമ്പിൽ വെച്ച് നിന്നെ അഭിഷേകം ചെയ്ത് അവരുടെ മധ്യത്തിൽ നീ ആവശ്യമുള്ളവനാക്കി മാറ്റുന്ന ഒരു സീസണിനകത്തേക്ക് പരിശുദ്ധാത്മാവ് നിന്നെ കയറ്റാൻ പോകുകയാണ്. ఆమేన్. వాళ్ళందరి ముందు మిమ్మల్ని అభిషేకించడం కొరకు వాళ్ళందరి ముందు మీరు అవసరం ఉన్న వ్యక్తుల్లాగా దేవుడు మిమ్మల్ని మార్చబోతున్నాడు. ഹല്ലേലൂയ. എത്ര പേർ ഈ പകൽ വിശ്വസിക്കുന്നുണ്ട്? ఎంతమంది ఈ రోజు ഈ విశ్వసిస్తున్నారు? സന്ദേശം കേൾക്കുന്നവർ ഇന്ന് പകൽ ആമേൻ പറഞ്ഞു സ്വീകരിച്ചാട്ടെ. ఈ యొక్క సందేశం వింటున్న వాళ్ళు ఆమేన్ చెప్పి ഞാൻ స్వీకరించండి. ഇന്ന് കാലം നിങ്ങളെ നോക്കി പ്രവചിക്കുന്നു, നിങ്ങളെ തള്ളിക്കളഞ്ഞവർക്ക് നിങ്ങളൊരു ആവശ്യമായി പരിശുദ്ധാത്മാവ് നിങ്ങളെ മാറ്റാൻ പോവുകയാണ്. ఆమేన్. ఈ రోజు మిమ్మల్ని అందరినీ చూసి నేను ప్రవచిస్తున్నాను, మిమ్మల్ని ఒంటరిగా చేసిన వాళ్ళకి మీరు అవసరంగా మారబోతున్నారు. ആമേൻ. യോസേഫിനെ സഹോദരങ്ങൾ തള്ളിക്കളഞ്ഞു. యోసేపుని వాళ్ళ యొక్క సహోదరులందరూ వద్దనుకున్నారు. കൊല്ലുവാൻ ശ്രമിച്ചു. అతన్ని చంపాలనుకున్నారు. കൊട്ടക്കിണറ്റിലിട്ടു. ఆ యొక్క గుంటలో అతన్ని పడవేశారు. പ്രൈസലോട് അവനെ വിറ്റ് കളഞ്ഞു. అతన్ని అంబివేశారు. എന്നാൽ അവനെ സഹോദരങ്ങൾക്ക് ആവശ്യമായി വന്നു. కానీ అతడే సహోదరులకు ఒక అవసరముగా మారాడు. അവന്റെ മുമ്പിൽ വന്ന് മുട്ടുമടക്കേണ്ടി വന്നു. అతని ముందు సహోదరులందరూ మోకాళ్ళు ఉండడం జరిగింది. ഞാൻ ഇന്ന് പൽക്കാലം ആരോഗ്യം നോക്കി പ്രവചിക്കുകയാണ്. నేను ఈ రోజు ఎవరినో చూసి ప్రవచిస్తున్నాను. നീ തള്ളിക്കളയപ്പെട്ട, നീ ഒഴിവാക്കപ്പെട്ട, ഉപേക്ഷിക്കപ്പെട്ട വ്യക്തിയാണെങ്കിൽ ഈ പകൽ പരിശുദ്ധാത്മാവ് പറയുന്നു, നിന്നെ ആവശ്യമായി വരുന്ന ഒരു സീസണിനകത്തേക്ക് പരിശുദ്ധാത്മാവ് നിന്നെ കയറ്റാൻ പോകുകയാണ്. మిమ్మల్ని అందరినీ ఒంటరి చేశారా? మిమ్మల్ని అందరూ వద్దనుకున్నారా? కానీ మీరే వాళ్ళందరికీ అవసరముగా రాబోయే ఒక కాలము రాబోతుందని దేవుడు ഈ చెప్పబోతున్నాడు. പകൽക്കാലം നിന്നോടുള്ള ഒരു പ്രവചന ശബ്ദമാണിത്. ఆమేన్. ఈ రోజు మీ అందరితో చెప్పబడిన ఒక ప్రవచన శబ్దం అయింది. തള്ളപ്പെട്ട, ഒഴിവാക്കപ്പെട്ട, ആമേൻ, പ്രൈസ് ദി ലോർഡ്, ഹല്ലേലൂയ, പരിഗണിക്കപ്പെടാതിരിക്കുന്ന വ്യക്തികളോടുള്ള ഒരു ദൈവശബ്ദമാണിത്. ఆమేన్. తృణీకరింపబడిన ఒంటరిగా చేయబడిన వ్యక్తులతోనే ఈ యొక్క సందేశము. ഹല്ലേലൂയ. നിനക്ക് വേണ്ടി ദൈവം ഒരു പദ്ധതി കരുതി വെച്ചിട്ടുണ്ട്. మీ గురించి దేవుడు ఒక ఉద్దేశం కలిగి ఉన్నాడు. അത് സംഭവിക്കാൻ പോവുകയാണ്. అది నెరవేర్చబడబోతుంది. വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞു സ്വീകരിക്കും. విశ్వసిస్తున్న వాళ్ళు ఆమేన్ చెప్పి എല്ലാ స్వీకరించండి. കണ്ണുകളും അടയട്ടെ. ప్రతి ఒక్కరు కళ్ళు మూసుకుందాము. പിതാവേ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. దేవా, ప్రార్థన ഈ చేస్తున్నాం. പകൽ പരിശുദ്ധാത്മാവ് പറഞ്ഞ സന്ദേശം പോലെ దేవా, ఈ యొక్క ఉదయ కాలము మీరు చెప్పిన మాట ప్రకారం ഒഴിവാക്കപ്പെട്ടവർക്ക് വേണ്ടി ദൈവപ്രവർത്തികൾ വെളിപ്പെട്ടു വരട്ടെ. దేవా, తృణీకరింపబడిన వాళ్ళ కొరకు దేవుని యొక్క ప్రవర్తనలు జరిగించండి. തള്ളപ്പെട്ടവർക്ക് വേണ്ടി ദൈവ പദ്ധതികൾ വെളിപ്പെട്ടു വരട്ടെ. దేవా, ఒంటరిగా చేయబడిన వ్యక్తుల కొరకు కార్యాలు അവർ జరిగించండి. ആവശ്യമായി വരട്ടെ യേശുവിന്റെ നാമത്തിൽ. దేవా, వాళ్ళే అవసరముగా మీరు మార్చండి ప్రభు. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ കൽപ്പിക്കുന്നു. అధికారం కలిగిన యేసు నామములో ఆజ్ఞాపిస్తున్నాం. സ്വർഗം അങ്ങനെ ചെയ്തത് കൊണ്ട് ഞങ്ങൾ നന്ദി പറയുന്നു. పరలోకం ఆ విధంగా జరిగించినందుకు వందనాలు. യേശുവിന്റെ നാമത്തിൽ തന്നെ. యేసు నామములో అడుగుతున్నాం తండ్రి. അതേ പ്രിയമുള്ളവരെ, అది ప్రియ దేవుని നീ బిడ్డలారా, ഒഴിവാക്കപ്പെട്ട വ്യക്തിയാണെങ്കിൽ, మీరు తృణీకరింపబడిన നീ వ్యక్తులు, തള്ളപ്പെട്ട വ്യക്തിയാണെങ്കിൽ, మీరు వద్దనుకున్న వ్యక్తులైతే, നിനക്കൊരു വിലയും നിന്റെ കുടുംബക്കാർ നൽകുന്നില്ല എങ്കിൽ, మీ యొక్క ఇంట్లో వాళ్ళు మీకు విలువ ఇయ్యలేనట్టయితే, നിനക്ക് വേണ്ടി ദൈവം ഒരു പദ്ധതി ഒരുക്കി വെച്ചിട്ടുണ്ട്. మీ కొరకు దేవుడు ఒక ఉద్దేశము సిద్ధం చేసి ఉన్నాడు. ആമേൻ. ഈ പകലിൽ ദൈവം നിന്നെ അതിനകത്ത് കയറ്റാൻ പോവുകയാണ്. ఆమేన్. ఈ రోజు నుంచి దేవుడు ఆ యొక్క ఉద్దేశాలలోకి మిమ్మల్ని നീ తీసుకెళ్ళబోతున్నాడు. വിശ്വസിക്കുക. మీరు విశ్వసించండి, അത്ഭുതങ്ങൾ നീ കാണും. అద్భుతాలు మీరు చూస్తారు. May God bless you. దేవుడు అందరిని దీవించును గాక. Amen. ఆమేన్.